ടിപ്സ് ഓഫ് ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളും കൊണ്ട് തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കണേ. എങ്കിലാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് ടിപ്സ് ഓഫ് ഇടുക്കി എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റയിൽ ഒരു പേജുണ്ട് കേട്ടോ. അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇന്നത്തെ വീഡിയോയും ഹെൽത്ത് ടിപ്സ് തന്നെയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മളുടെ തൊണ്ടവേദനയും ചുമയും അതുപോലെ തന്നെ തൊണ്ടയിൽ തട്ടി നിൽക്കുന്ന കഫത്തെയും ഒക്കെ വളരെ നല്ല രീതിയിൽ മാറ്റാൻ പറ്റുന്നൊരു ടിപ്പാണ്. എനിക്കിത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടാണ് കേട്ടോ ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെയുള്ള കുഞ്ഞു മക്കൾക്ക് വരെ ഞാൻ കൊടുത്തു. നല്ല റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ ഇത് ഒരു നല്ലൊരു ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് നമ്മളുടെ തൊണ്ടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു 3-4 നേരം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ തൊണ്ടവേദന നല്ല രീതിയിൽ കുറയും. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു 2-3 ഗ്രാമ്പുവാണ് കേട്ടോ. ചെറിയ ഗ്രാമ്പു ആണെങ്കിൽ 4 എണ്ണം വരെയൊക്കെ ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 2-3 ഒക്കെ, വലിയതാണെങ്കിൽ 2 എണ്ണം 3 എണ്ണം ഒക്കെ വരെ മതിയാകും. ഞാനിവിടെ ചെറിയ ഗ്രാമ്പു ആയതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾ ഒരു ചെറിയ 3-4 കഷ്ണം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയ മഞ്ഞളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്ത് കൊടുത്തിരിക്കുന്നത് ഉപ്പാണ് കേട്ടോ. 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവ് മാത്രം നമുക്ക് വ്യത്യാസപ്പെടുത്താം. അത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ ഒക്കെ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നല്ലതാണ് കൂടുന്നത്. നമ്മളുടെ തൊണ്ടയൊക്കെ വേഗം തന്നെ ക്ലിയർ ആയി കിട്ടും. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2 കതിർപ്പ് നമ്മളുടെ തുളസി ഇലയും കൂടെയാണ്. നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു മഞ്ഞളുടെ നിറമൊക്കെ ഇറങ്ങി നമ്മളുടെ തുളസി ഇലയൊക്കെ നല്ല രീതിയിൽ മിക്സായി വരണം കേട്ടോ. ദിവ്യ ഔഷധം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡിയാണ്. നമ്മളുടെ തൊണ്ടവേദനയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുന്ന ത്രോട്ടൊക്കെ പെയിനൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അപ്പം ചെറിയ ചൂടോടുകൂടി തന്നെ ഗാർഗിൾ ചെയ്ത് കളയുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തൊരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. ഇത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒട്ടുമിക്ക അസുഖങ്ങളും നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ സമയത്തുള്ള ഇൻഫെക്ഷനുകളും അതുപോലെ തന്നെ വൈറസിൻ്റെ ആക്രമണവും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് നല്ല തിളച്ച കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ അല്ലേ. ഈ ടിപ്പ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 കുഞ്ഞ് ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഈ കഞ്ഞിവെള്ളത്തിന് പ്രത്യേക ഒരു ചൊവ്വയായിരിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളുടെ തൊണ്ടവേദനയും അതുപോലെ തന്നെ മൗത്തിൽ വരുന്ന ബാക്കി എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു ഹോം റെമഡിയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ അല്ലേ. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പാണ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മളുടെ തൊണ്ടവേദനയും ചുമയും ഒക്കെ വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റുന്ന, അതുപോലെ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി വേഗം തന്നെ വീണ്ടെടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ടിപ്പ് നിങ്ങൾക്ക് ചെയ്താൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/3 കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മളുടെ ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്ക് അതിനകത്തേക്ക് 1/2 ടീസ്പൂൺ നമ്മളുടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളകും ഈ ഒരു ചുമയൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു രീതിയിൽ നമ്മളെ സഹായിക്കും. അത് വേഗം തന്നെ കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീരകമാണ് കേട്ടോ. ഇതൊരു നുള്ള് ചേർത്താൽ മതി. ഈ ജീരകം കൂടി ചേർക്കുക. അപ്പം നമ്മളുടെ നല്ല രീതിയിലുള്ളൊരാശ്വാസം നമുക്ക് കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണേ. ഒന്നെങ്കിൽ നിങ്ങൾ അരകല്ല് വെച്ചിട്ട് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇടികല്ലുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചതച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിടാം. പക്ഷെ മിക്സിയിലിടുമ്പോൾ അങ്ങ് വല്ലാത്ത രീതിയിൽ അരഞ്ഞു പോകരുത്. ജസ്റ്റ് നമുക്കൊന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു കല്ലിൽ വെച്ചാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി ഇവിടെ നല്ല രീതിയിൽ ചതച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഉള്ളിയെല്ലാം അതിനകത്തിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്കറിയാവുന്ന നല്ല നല്ല ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് പേർക്കത് ഉപകാരപ്രദമായിരിക്കും. ഈ സമയങ്ങളിൽ നമുക്ക് ഓരോ അറിവും വിലപ്പെട്ടതാണല്ലോ. അപ്പോൾ പറയാൻ മറക്കരുത്, കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിലെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ചതച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മരുന്നുണ്ടല്ലോ, അത് കുട്ടികൾക്കും വളരെയധികം നല്ലതാണ് കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. അവരുടെ ചെറിയ ചെറിയ കഫക്കെട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അത് അവർക്ക് കൊടുക്കുമ്പം നല്ല രീതിയിലൊന്ന് അരിച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് അതിന് വേണ്ടിയിട്ടൊന്ന് റെഡിയാക്കുന്നതെന്നും കൂടെ നോക്കാം. മുതിർന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നോക്കുക, നല്ലതാണ്. ഞാനിവിടെ കുറച്ച് പനങ്കൽക്കണ്ടം എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളി ചതച്ചതുണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കിപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരം ആകുന്നതിന് മുന്നേ നിങ്ങൾ കഴിച്ചു തീർക്കണം കേട്ടോ. പിന്നത്തേന് വേണ്ടി മാറ്റി വെക്കരുത്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. വെച്ചേക്കുന്നത് നല്ലതല്ല, അത്ര നല്ലതല്ല. ഇപ്പോൾ അരമണിക്കൂറോ 1 മണിക്കൂറോ അല്ലെങ്കിൽ ഈവനിങ് വരെ, മോർണിംഗ് ഉണ്ടാക്കുവാണെങ്കിൽ ഈവനിങ് വരെയൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ ഇരുന്നോളും. അതിനും ശേഷം വെക്കാതിരിക്കുക. പിന്നെ ഇതൊക്കെ അപ്പോൾ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അത്രയും ഗുണം കൂടുതലായിരിക്കും. വലിയ പാടുള്ള കാര്യമൊന്നും അല്ലല്ലോ. ഈ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ ഹോം റെമഡിയാണ്, നല്ലൊരു റിസൾട്ട് കിട്ടുവേ. അപ്പോൾ ഈ ഒരു കൽക്കണ്ടവും നമ്മളുടെ ഉള്ളിയും ഇഞ്ചിയും കൂടെ നല്ല രീതിയിൽ ചവച്ച് കഴിക്കുവാണെങ്കിൽ നമ്മളുടെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്ന തൊണ്ടയും നല്ല റെഡിയായി കിട്ടും. അതുപോലെ തന്നെ ചുമയും മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത രീതി നമുക്ക് നോക്കാം. അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് തേനിലാണ് കേട്ടോ ഇതൊന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ തേനിൽ കൊടുക്കുവാണെങ്കിലും നല്ലതാണ്. തേന് നമ്മളുടെ തൊണ്ടയ്ക്കൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിനും വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേനിലും ഇത് ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ഉപയോഗിക്കാം. കുറച്ച് തേനെടുക്കുക, ഒരുപാട് തേനങ്ങ് ഒഴിക്കേണ്ട. ഒരു 1/2 ടീസ്പൂണ് തേനൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ ആ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതിനകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷവും കഴിക്കാം കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ചവയ്ക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തേനിൽ ചാലിച്ച് കൊടുക്കുമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മെഡിസിൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയും നിങ്ങൾക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നല്ല രീതിയിൽ നമ്മളുടെ ആ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ കൂടിയുള്ളതൊന്ന് പിഴിഞ്ഞെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സത്തൊക്കെ നല്ല രീതിയിൽ വരും. അപ്പോൾ നമുക്ക് ആ സത്താണ്, അതിൻ്റെ നീര് മാത്രം മതി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കിട്ടും. ഇനി ഞാൻ അതിനകത്ത് കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന കപ്പ് സിറപ്പായിട്ടുണ്ട് ഇത്. നല്ല രീതിയിലുള്ളൊരു ആശ്വാസം കിട്ടും കേട്ടോ. മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തൊരു രീതിയും കൂടെ നോക്കാം. അതായത് ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ആ സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലും കൂടെ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ആ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളി അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾക്കകത്തേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം എടുക്കുന്നോ അതിന് പാകമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയും നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും വന്ന വീഡിയോസൊക്കെ കാണുമല്ലോ. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.